ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ പുതുപ്പള്ളിയിൽ നമ്മൾ ഒരു അടിപൊളി ബാർബിക്യൂ കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ബാർബിക്യൂ ഇൻഡിലാണ് നമ്മൾ പോകുന്നത്. അപ്പം പുതുപ്പള്ളി പള്ളിയൊക്കെ കഴിഞ്ഞാണ് നമ്മുടെ ഈ ബാർബിക്യൂ പ്ലേസ് ചെയ്യുന്നത്. കോട്ടയത്ത് ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പം നമ്മളിപ്പം ഒട്ടും താമസിപ്പിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അതിന് മുൻപേ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതേ നമ്മുടെ പുതുപ്പള്ളി പള്ളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പം ബാർബിക്യൂവിലേക്ക് കയറാനായിട്ട് പോവാണ്. അപ്പം പുതുപ്പള്ളി ജംഗ്ഷന് മുമ്പായിട്ട് തന്നെയാണ് നമ്മുടെ ബാർബിക്യൂവിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ദേ നമ്മൾ ബാർബിക്യൂവിൽ എത്തിയിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ബാർബിക്യൂവിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അവിടെ കബാബും അതുപോലെ ഷവർമയും ദോശസൊക്കെ അവൈലബിൾ ആണ്. ഇഷ്ടംപോലെ ഡിഷസ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേ നമ്മൾ വാഷ് ചെയ്തു, കൈയൊക്കെ വാഷ് ചെയ്തിട്ട് നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിരുന്നത് ഒരു ചിക്കൻ ബാർബിക്യൂ, അതേപോലെ തന്നെ ഒരു ബീഫ് ഫ്രൈഡ് റൈസുമായിരുന്നു. ബീഫ് ഫ്രൈഡ് റൈസിന് അവർ ചാർജ് ചെയ്തിരുന്നത് 240 rupees, അതുപോലെ ചിക്കൻ ബാർബിക്യൂവിന് ചാർജ് ചെയ്തിരുന്നത് 140 rupees ആണ്. ഇതാണ് അവരുടെ മെനു കാർഡ്. അത് ഒരുപാട് താമസിപ്പിക്കാതെ തന്നെ നമ്മുടെ ബീഫ് ഫ്രൈഡ് റൈസൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മാശിക്ക് വേണ്ടിയായിരുന്നു നമ്മൾ ബീഫ് ഫ്രൈഡ് റൈസ് വാങ്ങിച്ചത്. എനിക്ക് ഞാൻ ബാർബിക്യൂ ചിക്കൻ ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ലുക്കിലൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതെ നമ്മുടെ അമ്മാശിക്ക് വേണ്ടി നമ്മൾ ഓർഡർ ചെയ്തിരുന്ന ബീഫ് ഫ്രൈഡ് റൈസ് അമ്മാശി കഴിച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ബാർബിക്യൂ നമ്മുടെ ടേബിളിൽ എത്തിയിട്ടുണ്ട്. ഒരു 15 minutes നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു നമ്മുടെ ചിക്കൻ ബാർബിക്യൂ റെഡി ആകാനായിട്ട്. അവിടെ നമ്മുടെ അമ്മാച്ചി കഴിച്ച് നോക്കുവാണ്. അമ്മാച്ചി വീട്ടിൽ കഴിച്ച് നിന്നിട്ടേക്കാണ്. അമ്മാച്ചി കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേ നമ്മുടെ ചിക്കൻ ബാർബിക്യൂ ഇനി കൂടെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി നമ്മുടെ ചിക്കൻ ഉണ്ടാകുന്ന ഒരു പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു പീസ് എടുത്തിട്ട് നമുക്ക് നമ്മുടെ മയോയിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഞാൻ നേരത്തെ അവിടുത്തെ ബാർബിക്യൂ ട്രൈ ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ബാർബിക്യൂ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇവിടെ തന്നെ വന്നേ. അവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചിക്കനാണ് അവർ സെർവ് ചെയ്തത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ പ്ലസ് റുമാലി അതേപോലെ തന്നെ മയമായിരുന്നു. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട കോട്ടയത്ത് വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബാർബിക്യൂ എന്ന് പറയുന്നത് നമ്മുടെ ബാർബിക്യൂവിൽ തന്നെ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് കംപ്ലയിൻസ് ഒന്നും ഇതിനെക്കുറിച്ച് പറയാനായിട്ടില്ല. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ബാർബിക്യൂ ഒക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ തന്നെ നമ്മുടെ അമ്മാച്ചി ഫ്രൈഡ് റൈസും കഴിക്കുന്നുണ്ട്. അമ്മാച്ചി പറഞ്ഞ ബീഫ് ഫ്രൈഡ് റൈസ് കുഴപ്പമില്ല, നല്ലതെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് കംപ്ലയിൻസ് ഒന്നും അമ്മാച്ചി പറഞ്ഞിട്ടില്ല. എനിക്ക് പേഴ്സണലി ഇവിടുത്തെ ബാർബിക്യൂവിലെ ചിക്കൻ ബാർബിക്യൂ തന്നെയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതേ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പം ഇതേ നമ്മുടെ അമ്മാച്ചി ഫുള്ള് കഴിച്ചിട്ടില്ല, ബാക്കി നമുക്ക് പാഴ്സൽ എടുക്കുവാണ്. അപ്പം ഇതേ നമുക്ക് നമ്മുടെ കയ്യിൽ ബില്ലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം അടുത്തൊരു കിഡിലും വീഡിയോ പറഞ്ഞു തരാം. അതുവരേക്കും ബൈ.